കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ ചോര ചിന്തിയ കഥകളോടിയ സുൽത്താൻ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഇവിടെയുള്ള പുസ്തകവും കടലാസും സകലമായ ചണ്ടി പണ്ടാരങ്ങളും തിന്നു തീർത്തു. ഇനി കഞ്ഞിവെള്ളം ഇല്ലായിട്ട് പെരയിൽ 100 കൂട്ടം പണികളുണ്ട്. അതിനിടയിൽ അവൾ ഒരു ആട്. എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ സ്വാതന്ത്ര്യ സമരഭൂവിൽ കരളുറപ്പോടം പൊരുതി ജയിലറ പോകി ദേശ സ്നേഹിയായൊരു സുൽത്താൻ മലയാളത്തറ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ ബാല്യകാല സഖിയും ശബ്ദങ്ങൾ മതിലുപോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിൻമേടുകളൊക്കെ ഞങ്ങൾ കേകിയോൻ മജിദ് സുഹറ ആനവാരി പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂ ഞങ്ങനെ എത്ര പേരുടെ കഥകള് ആഖ്യാഖ്യാതങ്ങളില്ലാതൊത്ത നാടൻ ഭാഷയിൽ ഏറെ നമ്മളെ ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും കരയിച്ചും കഥകളാലേ ദുനിയാവു സുവർഗമാക്കിയ സുൽത്താൻ ജീവിതം മറുകഥകളായി മൊഴിഞ്ഞ ബേപ്പൂർ സുൽത്താൻ മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. പേര് പറഞ്ഞില്ലല്ലോ. സുന്ദരമായ പേര്. വയസ്സ് 22. സുന്ദരമായ വയസ്സ്. നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്. പത്തിരി ചുട്ടു വിളമ്പി വരുന്നൊരു മുത്തൊളി പാത്തും അതിന് കുറച്ച് തപ്പ് കൊടുക്കാം. ആടെടുത്തു. നിങ്ങളെന്താ ആടിനെ കണ്ടിനാ? എല്ലാരും ഉണ്ടല്ലോ, മാറിക്കിട സിത്താനെ. അല്ല, നിങ്ങളെന്താ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തില്ലേ? അവളുടെ ഒരു കഞ്ഞിവെള്ളം അതാട് എന്റെ പുസ്തകവും കടലാസും സകലമായ സാധനങ്ങളും കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ